ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദിദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരും ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് ശ്ലോകം 41 എടുക്കേണ്ടത്. ദ്രോണപുത്ര ശിക്ഷിക്കപ്പെടുന്നു എന്ന 7ാമത്തെ അധ്യായത്തില് 40 വരെയുള്ള ശ്ലോകം നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ എന്താ കണ്ടിട്ടുണ്ടായിരുന്നത്? ഹരേ കൃഷ്ണ. 37ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ ജീവനെ അപഹരിച്ച് സ്വന്തം അസ്തിത്വം സംരക്ഷിക്കുന്ന നിഷ്ഠൂര നികർഷ്ടമായ ഒരാൾ അവന്റെ തന്നെ നന്മയ്ക്കായി വധിക്കപ്പെടാൻ അർഹനാണ്. അല്ലെങ്കിൽ അവൻ നിശ്ചയമായി അധപ്പതിക്കുമെന്നാണ് 37ാമത്തിൽ പറയുന്നത്. അതായത് ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ട് അധപതിക്കുന്നുള്ളത് കാർമിക നിയമങ്ങളിൽ നമുക്ക് കർമ്മത്തിന്റെ ആ നിയമങ്ങൾ പ്രകാരം അവൻ അധപതിക്കപ്പെടുന്നു പറയുന്നുണ്ട്. അപ്പൊ അതിനേക്കാളും നല്ലത് വധിക്കുന്നതാണെന്ന് പറഞ്ഞു. അതുപോലെ ഭഗവാൻ കേൾക്കുന്നുണ്ട്. അർജുനൻ ദ്രൗപദിയോട് പറയുന്നുണ്ട് പുത്രന്മാരുടെ ഘാതകന്റെ ശിരസ് അറുത്തുകൊണ്ട് വരാമെന്ന്, സമ്മാനിക്കാമെന്ന്. അത് ഞാൻ കേട്ടത്. അതുകൊണ്ട് വധിക്കാനാണ് പറയുന്നത്. ഭഗവാൻ ഇവിടെ അർജുനനെ പരീക്ഷിക്കാണ് ഇൻഡയറക്ട്ലി. പക്ഷെ പറയുന്നുണ്ട്, നീ നിന്റെ ഭാര്യയ്ക്ക് വാക്ക് കൊടുത്തതാണല്ലോ, അത് ഞാൻ കേട്ടതാണല്ലോ എന്ന് പറയാണ് അല്ലെ. അശ്വത്ഥമാവിന്റെ ശിരസ് കൊണ്ടുകൊടുത്തുള്ളത്. ഈ വ്യക്തി അക്രമിയും നിന്റെ കുടുംബാംഗങ്ങളുടെ ഘാതകനാണ്. തന്റെ യജമാനെ അസംതൃപ്തനാക്കിയവനും ആണ്. അവന് സ്വകുലത്തിന്റെ കത്തിക്കരിഞ്ഞ അവശിഷ്ടം മാത്രമാണ്. അവനെ വധിക്കുന്നതാണ് നല്ലത്. ബ്രാഹ്മണനായിട്ടും ബ്രാഹ്മണന്റെ ഗുണങ്ങൾ കാണിക്കാതെ താഴ്ന്ന കുലത്തിൽ പോയ അതുകൊണ്ട് തന്നെ അവൻ ശിക്ഷാർഹനാണ്. അവനെ ഉടനെ വധിക്കാൻ ഭഗവാൻ അർജുനോട് പറയുകയാണ്. അതെ, അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പറയുന്നുണ്ടല്ലേ, സ്വകുലത്തിന്റെ കത്തിക്കരിഞ്ഞ അവശിഷ്ടം എന്നാ പറയുന്നത്. അതായത് സ്വന്തം കുലത്തിനെ അപമാനിച്ചു എന്നാണ് പറയുന്നത് ഇവിടെ. അപമാനിച്ചവനാണ്. അതുകൊണ്ട് അവൻ ഒരിക്കലും എന്തിനു യോഗ്യനല്ല. അവൻ ദയ അർഹിക്കുന്നില്ല. അവൻ എന്താണ്, സ്വന്തം യജമാനനെ അസംതൃപ്തനാക്കിയതാണ്, പിന്നെ ഘാതകനാണ്. അപ്പൊ അതുകൊണ്ട് അവനെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ട എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. ഭഗവാൻ അർജുനന്റെ ധർമ്മത്തെ പരീക്ഷിക്കാനായി പറഞ്ഞാണ്. ദ്രോണാചാര്യ പുത്രനെ വധിക്കാൻ ഭഗവാന് പറഞ്ഞെങ്കിലും ഗുരുപുത്രനെ വധിക്കാൻ അർജുനന് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അതെ,
അവിടെ ലാസ്റ്റ് നമ്മൾ 40ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ സൂതപുത്രൻ പറയാണ് അല്ലെ, ഭഗവാൻ ഇതൊക്കെ പറഞ്ഞെങ്കിലും പക്ഷെ അർജുനൻ എന്തിന് മനസ്സ് വന്നില്ല? ആ ഗുരുവിന്റെ പുത്രനാണ്, ഗുരുവിനെ വധിക്കാനായിട്ട് മനസ്സ് വന്നില്ല എന്ന്. അപ്പൊ അർജുനന്റെ ധർമ്മത്തെ പരീക്ഷിക്കാനാണ് ഭഗവാൻ ഇത് പറഞ്ഞത്. പക്ഷെ എന്നാലും അർജുനൻ ഒരു ഉത്തമ ഭക്തനായതുകൊണ്ട് തന്നെ അർജുനൻ ഒരിക്കലും എന്ത് മനസ്സ് വന്നില്ല? ദ്രോണപുത്രനെ വധിക്കാനായിട്ട് മനസ്സ് വന്നില്ല. അർജുനന്റെ ബന്ധുക്കളെ വധിച്ചവരാണ്. എന്നിട്ടും അർജുനൻ അവിടെ എന്താണ് കാണിക്കുന്നത്? അർജുനൻ അവിടെ ആ ദയാണ് കാരുണ്യം, ആ ഭക്തനോടുള്ള ഒരു കാരുണ്യം കാണിക്കുകയാണ്. അതായത് ഒരു ഭക്തന്റെ ഒരു ക്വാളിറ്റിയാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അർജുനിലൂടെ. നമ്മൾ നാരദ മഹർഷിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. നാരദ മഹർഷി അമ്മ മരണപ്പെട്ടപ്പോഴും എന്താണ് സംഭവിച്ചത്? അത് ഭഗവാന്റെ ഒരു നിശ്ചയമായിട്ട് തനിക്ക് ഭഗവാൻ തന്നൊരു അവസരമായിട്ടാണ് എടുത്തത്. അതേപോലെ തന്നെ ഇവിടെ അർജുനൻ അത്രയും പ്രയാസപ്പെട്ട് നിൽക്കുമ്പോഴും അവരുടെ ഘാതകനെ വധിക്കാനായിട്ട് ചിന്തിക്കുന്നില്ല. കാരണം ആ ഒരു കാരുണ്യം, ഭക്തന്റെ ഒരു ക്വാളിറ്റിയാണ് അവിടെ നമുക്ക് കാണുന്നത്. ശ്ലോകം 41. ഓം നമോ ഭഗവതേ വാസുദേവായ അഥോപേത്യ സ്വശിബിരം ഗോവിന്ദ പ്രിയ സാരഥിഃ നവേദയത്തം പ്രിയായൈ ശോചന്തി ആത്മജാൻ ഹതാൻ അഥോപേത്യ സ്വശിബിരം ഗോവിന്ദ പ്രിയ സാരഥിഃ ഞാൻ വേദയത്തം പ്രിയായൈ ശോചന്ത്യ ആത്മജാൻ ഹതാൻ. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ഗോവിന്ദ പ്രിയ സാരഥിഃ ഹരേ കൃഷ്ണ. അഥ അതിനുശേഷം, ഉപേത്യ എത്തിച്ചേർന്ന ശേഷം, സ്വന്തം, ശിബിരം കൂടാരം, ഗോവിന്ദ ഇന്ദ്രിയങ്ങളെ ഉജ്ജീവിപ്പിക്കുന്നവൻ അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ, പ്രിയപ്പെട്ട, സാരഥി തേരാളി, നൈവേദ്യ ഏൽപ്പിച്ചു, തം അവനെ, പ്രിയായേ പ്രിയപ്പെട്ടവൾക്ക്, ശോചന്ധ്യേ വിലപിച്ചുകൊണ്ടിരിക്കുന്ന, ആത്മജാൻ സ്വപുത്രന്മാർ, ഹതാൻ വധിക്കപ്പെട്ട. ഇവിടെ എന്താ പറയുന്നത്? വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആത്മമിത്രവും സാരഥിയുമായ ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പം സ്വശിബിരത്തിൽ മടങ്ങിയെത്തിയ അർജുനൻ വധിക്കപ്പെട്ട തന്റെ സൂതന്മാർക്കായി വിലപിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ പത്നിക്ക് പുത്രന്മാരുടെ ഘാതകന് ഏൽപ്പിച്ചു കൊടുത്തു. ഇവിടെ ആത്മമിത്രവും സാരഥിയുമായിട്ടുള്ള ഭഗവാനോടൊപ്പം ശിബിരത്തിൽ മടങ്ങിയെത്തിയിട്ടുള്ള അർജുനൻ എന്താ ചെയ്തത്? വധിക്കപ്പെട്ട തന്റെ പുത്രന്മാർക്ക് വേണ്ടിയിട്ട് വിലപിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയ പത്നിക്ക് പുത്രരുടെ ഘാതകനെ ഏൽപ്പിച്ചു കൊടുത്തു. അപ്പൊ അശ്വത്ഥമാവിനെ കൊണ്ട് ആരുടെ മുന്നിൽ കൊണ്ടുവരാന്നാണ് അർജുനൻ വാക്ക് കൊടുത്തത്? ദ്രൗപദിയുടെ മുന്നിൽ. അപ്പൊ അർജുനൻ ആ വാക്ക് പാലിച്ചു. അർജുനൻ എന്ത് ചെയ്തു? അശ്വത്ഥമാവിനെ ദ്രൗപദിയുടെ മുമ്പില് ഏൽപ്പിച്ചു കൊടുത്തു. ഇവിടെ പറഞ്ഞതിന് സ്വപുത്രന്മാർക്ക് വേണ്ടി വിലപിച്ചുകൊണ്ടിരിക്കുന്ന പറഞ്ഞില്ല. അപ്പൊ അത്രയും പ്രയാസപ്പെട്ടിരിക്കുന്ന ദ്രൗപദിയാണ്. ആ ദ്രൗപദിക്ക് അർജുനൻ അശ്വത്ഥമാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. ഇനി എന്താ പറയുന്നത് ഇവിടെ? ഭാവാർത്ഥം ശ്രീകൃഷ്ണ ഭഗവാനുമായുള്ള അർജുനന്റെ അതീന്ദ്രിയ ബന്ധം പ്രിയതമനായ സുഹൃത്തിൻ്റെതാണ്. അർജുനൻ ഭഗവാന്റെ ഉറ്റ സുഹൃത്താണെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം അരുളി ചെയ്യുന്നു. സർവ ജീവാത്മാക്കളും ഇപ്രകാരം പരമപുരുഷനായ ഭഗവാനുമായി സേവകനായോ മിത്രമായോ മാതാപിതാക്കളായോ മാധുര്യ പ്രേമ ഭാജനമായോ ഒക്കെ ഏതെങ്കിലും വിധത്തിലുള്ള സ്നേഹബന്ധത്താൽ സംബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ടുള്ള അർജുനന്റെ ബന്ധം അതീന്ദ്രിയമായിട്ടുള്ള ഒരു ബന്ധം. കാരണം ഭഗവാനുമായിട്ട് ബന്ധം എന്ന് പറഞ്ഞാൽ അത് അതീന്ദ്രിയമായ ബന്ധമാണ്. അതെങ്ങനെയുള്ള ബന്ധമാണ്? സുഹൃത്തിൻ്റെതായിട്ടുള്ള സൗഹൃദത്തിന്റെ ബന്ധമാണ് അവിടെ ഉള്ളത്. അത് അർജുനൻ ഭഗവത്ഗീതയില് പറയുന്നുണ്ട് അല്ലെ. നീ എന്റെ സുഹൃത്തായത് കൊണ്ടാണ് നിനക്ക് ഞാൻ ഭഗവത്ഗീത പറഞ്ഞു തരുന്നെന്ന് പറയുന്നുണ്ട്. സർവ്വ ജീവാത്മാക്കളും ഇപ്രകാരം പരമപുരുഷനായ ഭഗവാന്റെ എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? ഭഗവാനെ ഏതെങ്കിലും രീതിയിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് എല്ലാ ജീവാത്മാക്കളും. ഒന്നുകിൽ സേവകനായി, അല്ലെങ്കിൽ മിത്രമായി, അല്ലെങ്കിൽ മാതാപിതാക്കളായി, അല്ലെങ്കിൽ മാധുര്യ പ്രേമഭാജനമായോ ഒക്കെ ഏതെങ്കിലും വിധത്തില് സംബന്ധിക്കപ്പെട്ടിരിക്കുന്നതാണ്
എല്ലാ ജീവാത്മാക്കളും ഇപ്രകാരം ഓരോരുത്തരും അവർ ആഗ്രഹിക്കുകയും ഭക്തിയോഗ പ്രക്രിയയിലൂടെ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്യുന്ന പക്ഷം ആത്മീയ ധാമത്തിൽ ഭഗവാന്റെ സംഘം ആസ്വദിക്കാം. അപ്പൊ എപ്രകാരമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം അനുസരിച്ചാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മള് ആ ഭക്തി പ്രക്രിയയിലൂടെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ശ്രമിക്കുക. നമുക്ക് ഭഗവാന്റെ സേവകനായിട്ട് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ മിത്രമായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ മാതാപിതാക്കളായിട്ട് ഭഗവാൻ ഒരു പുത്രരൂപത്തിൽ കാണുന്നവരാണ്, അല്ലെങ്കിൽ പ്രേമഭാജനമായിട്ട് ഭർത്താവായിട്ടോ കാമുകനായിട്ടോ കാണാം. ഏത് രീതിയിലാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, ആ ബന്ധം നമ്മൾ ആഗ്രഹിക്കുന്നത്, അത് നമുക്ക് ഭക്തിയോഗ പ്രക്രിയയിലൂടെ നമ്മൾ ചെയ്യുമ്പോൾ ഭഗവാൻ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ബന്ധത്തിലേക്ക് ഭഗവാനുമായിട്ട് നമുക്ക് സംഘം ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 42. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാഹൃതം പശുവത് പാശപന്തം അവാങ്മുഖം കർമ്മ ജുഗുപ്സിതേന നിരീക്ഷ്യ കൃഷ്ണാപകൃതം ഗുരോസുതം വാമാ സ്വഭാവ കൃപയാ നനാമ ച. തഥാഹൃതം പശുവത് പാശപന്തം അവാങ്മുഖം കർമ്മ ജുഗുപ്സിതേന നിരീക്ഷ്യ കൃഷ്ണാപകൃതം ഗുരോസുതം വാമാ സ്വഭാവ കൃപയാ നനാമ ച. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. തഥാ അപ്രകാരം, ആ ഹൃദം അകത്തേക്ക് കൊണ്ടുവരപ്പെടുക, പശുവത് മൃഗത്തെ പോലെ, പാശബന്ധം കയറുകളാൽ ബന്ധിക്കപ്പെട്ട്, അവാക്മുഖം നിശബ്ദനായി, കർമ്മ പ്രവർത്തികൾ, ജുഗുപ്സിതേന അതിനിത്യമായ, നിരീക്ഷ്യ ദർശിക്കിയാൽ, കൃഷ്ണ ദ്രൗപദി, അപകൃതം തരം താണ പ്രവൃത്തി ചെയ്തവൻ, ഗുരു സൂതം പുത്രൻ, വാമ മനോഹരമായ, സ്വഭാവം, കൃപയാൽ, നനാമ വണങ്ങി, ച വിവർത്തന ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ സൂതഗോസ്വാമി അരുളി ചെയ്തു, പരമനിന്ദ്യനായ വധം ചെയ്താകയാൽ നിശബ്ദനും കയറാൽ മൃഗത്തെ പോലെ ബന്ധിക്കപ്പെട്ടവനുമായ അശ്വത്ഥമാവിനെ ദ്രൗപദി വീക്ഷിച്ചു. അവളുടെ സ്ത്രീ സഹജമായ സ്വഭാവത്താലും സ്വാഭാവികമായ സദ്ഗുണ സമ്പന്നയും ഉത്തമ പെരുമാറ്റശീലമുള്ളവളുമാകയാൽ ബ്രാഹ്മണൻ എന്ന നിലയിൽ അശ്വത്ഥമാവിങ്കൽ യഥോചിതമായ ആദരവ് പ്രകടിപ്പിച്ചു. ഇതോട് പറയുന്നത്, സൂതഗോസ്വാമി പറയാണ്, പരമനിന്ദ്യമായ വധം ചെയ്താകയാൽ നിശബ്ദനും കയറാൽ മൃഗത്തെ പോലെ ബന്ധിക്കപ്പെട്ടവനുമായ അശ്വത്ഥമാവിനെ ദ്രൗപദി വീക്ഷിച്ചു. അപ്പൊ കയറുകൊണ്ട് ബന്ധിക്കപ്പെട്ട ഒരു മൃഗത്തെ പോലെയാണ് ആരെ കൊണ്ടുവന്നത്, അശ്വത്ഥമാവിനെ ദ്രൗപദിയുടെ സമക്ഷം കൊണ്ടുവന്നത്. പക്ഷെ ദ്രൗപദി എങ്ങനെയാണ്, സ്ത്രീ സഹജമായ സ്വഭാവം, സ്ത്രീകളുടെ സ്വഭാവം എന്താണെന്ന് പറയുന്നുണ്ട്. പിന്നെന്താണ്, സ്വാഭാവികമായ സദ്ഗുണ സമ്പന്നയാണ്. ദ്രൗപദി ആരാണ്, ദ്രുപദ രാജാവിന്റെ പുത്രിയാണല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രാജകീയമായ ഗുണങ്ങൾ, അല്ലെങ്കിൽ നല്ലൊരു കുലത്തിൽ പിറന്ന ആ ഒരു സ്വഭാവങ്ങൾ മുഴുവൻ ആരിലുണ്ട്, ദ്രൗപദിയിലുണ്ട്. അപ്പൊ സദ്ഗുണ സമ്പന്നയാണ് ദ്രൗപദി. പിന്നെ ഉത്തമ പെരുമാറ്റശീലമുള്ളവള്, നമ്മൾ പറഞ്ഞ ആ ഒരു സംസ്കാരം, ആ ഒരു കുലമഹിമ കാണിക്കാന്ന് പറഞ്ഞ പോലെ, ആ കുലത്തിന്റെ മഹിമ ആര് കാണിക്കുകയാണ്, അവിടെ ദ്രൗപദി കാണിക്കുകയാണ്. ബ്രാഹ്മണൻ എന്ന നിലയില് അശ്വത്ഥമാവിന് യഥോചിതമായ ആദരവ് പ്രകടിപ്പിച്ചു. നമുക്കറിയാം, നമ്മളെ എന്താ പറയാ, 4 വർണ്ണങ്ങളില് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രൻ എന്ന് പറയുമ്പോൾ ആ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് സാത്വിക ഗുണത്തിൽ വരുന്നതാണ്, ഉയർന്ന രീതിയിലാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ആരെ ബഹുമാനിച്ചിരുന്നു, ബ്രാഹ്മണരെ ബഹുമാനിച്ചിരുന്നു. ഇപ്പൊ ക്ഷത്രിയരായാലും വൈശ്യരായാലും ശൂദ്രരായാലും ബ്രാഹ്മണർക്ക് ഒരു ബഹുമാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ദ്രൗപദി എന്ത് ചെയ്തു, ആ ബഹുമാനങ്ങള്, ആദരവ് യഥോചിതമായ ആദരവ് പ്രകടിപ്പിച്ചു എന്ന് പറഞ്ഞത്. സിറ്റുവേഷൻ, സമയവും സന്ദർഭമൊക്കെ നമ്മൾ ആലോചിക്കണം. ദ്രൗപദി ആ മക്കളെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ഒരു സമയമാണ്, മക്കളുടെ ഘാതകനാണ്, ആ വ്യക്തിയാണ് കൊണ്ടുവരുന്നത്. എന്നിട്ടും ദ്രൗപദി എന്ത് ചെയ്തു എന്നാ പറയണത്, ആ
സ്വാഭാവികമായിട്ട് സദ്ഗുണ സമ്പന്നയാണ്. ആ ഒരു രീതിയിൽ സദ്ഗുണ സമ്പന്ന ഉത്തമ പെരുമാറ്റശീലമുള്ള ആകയാൽ ബ്രാഹ്മണൻ എന്ന നിലയിൽ അശുദ്ധമാവിങ്കൽ യഥോചിതമായ ആദരവ് പ്രകടിപ്പിച്ചു. നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ അല്ലെ? ഹരേ കൃഷ്ണ. ഭാവാർത്ഥം: അശ്വത്ഥമാവ് സ്വയം ഭഗവാനാൽ ദണ്ഡനാർഹൻ എന്ന് വിധിക്കപ്പെട്ടിരുന്നു. അശ്വത്ഥമാവ് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്? അശ്വത്ഥമാവ് ദണ്ഡനാർഹനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ബ്രാഹ്മണ പുത്രനെ പോലെയോ അല്ലെങ്കിൽ ഒരു ഗുരുപുത്രനെ പോലെയോ അല്ലാതെ അവൻ അർജുനനാൽ ഒരു കുറ്റവാളിയെ പോലെ ഉപചരിക്കപ്പെട്ടു. എന്നാൽ ശ്രീമതി ദ്രൗപദി സമക്ഷം അവൻ കൊണ്ടുവരപ്പെട്ടപ്പോൾ സ്വപുത്രന്മാരുടെ വധത്തിൽ ദുഃഖാർത്തയെങ്കിലും അവരുടെ ഘാതകനാണ് തന്റെ മുന്നിലെങ്കിലും സാധാരണ ഒരു ബ്രാഹ്മണന് അഥവാ ബ്രാഹ്മണൻ പുത്രന് നൽകേണ്ടുന്ന യഥാവിധ ഉപചാരമൊന്നും അവൾക്ക് നൽകാതിരിക്കാനായില്ല. ഒരു സ്ത്രീ എന്ന നിലയിൽ അവളുടെ സൗമ്യമായ സ്വഭാവ സവിശേഷത കാരണമാണിത്. ഒരു വർഗം എന്ന നിലയിൽ സ്ത്രീകൾ പൊതുവെ ബാലകരെ പോലെയാണ്. ആകയാൽ പുരുഷനെ പോലെയുള്ള വിവേചന ശക്തി അവർക്കില്ല. ദ്രോണാചാര്യരുടെ അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണന്റെ അയോഗ്യനായ പുത്രനാണ് താനെന്ന് അശ്വത്ഥമാവ് സ്വയം തെളിയിച്ചു കഴിഞ്ഞു. അപ്പൊ ഇവിടെ അശ്വത്ഥമാവ് സ്വയം ഭഗവാനാൽ ദണ്ഡനാർഹനാണെന്ന് വിധിക്കപ്പെട്ടിരുന്നു. അപ്പൊ ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞിരുന്നു അർജുനന്റെ അടുത്തില്, കാരണം അശ്വത്ഥമാവ് ദണ്ഡനാർഹനാണ്, അവനെ വധിക്കണമെന്ന്, അശ്വത്ഥമാവിനെ വധിക്കണമെന്ന് ഭഗവാൻ അർജുനന്റെ അടുത്ത് പറഞ്ഞിരുന്നു. ഇപ്പൊ ഒരു ബ്രാഹ്മണന്റെ പുത്രനെ പോലെ അല്ലെങ്കിൽ ഒരു ഗുരുവിന്റെ പുത്രനെ പോലെ അല്ലാതെ അർജുനൻ എന്ത് ചെയ്ത? ഒരു കുറ്റവാളിയെ കൊണ്ടുവരുന്ന പോലെ, ഒരു കുറ്റവാളിയായിട്ടാണ്. കാരണം കുറ്റം ചെയ്തൊരു വ്യക്തിയാണ്. അപ്പൊ അർജുനൻ ആ കുറ്റവാളിയെ പോലെയാണ് കൊണ്ടുവന്നത്. ആരെ കൊണ്ടുവന്നത്? അശ്വത്ഥമാവിനെ കൊണ്ടുവന്നത്. പക്ഷെ എന്താ പറഞ്ഞ, എന്നാൽ ശ്രീമതി ദ്രൗപദി പക്ഷം അവൻ കൊണ്ടുവരപ്പെട്ടപ്പോൾ സ്വപുത്രന്മാരുടെ വധത്തിൽ ദുഃഖാർത്ഥയായെങ്കിലും അവരുടെ ഘാതകന് തന്റെ മുന്നിലെങ്കിലും സാധാരണ ഒരു ബ്രാഹ്മണൻ അഥവാ ബ്രാഹ്മണൻ പുത്രന് നൽകേണ്ട യഥാവിധമായ ഉപചാരമൊന്നും അവൾക്ക് നൽകാതിരിക്കാനായില്ല. അപ്പോ ദ്രൗപദിയുടെ സമക്ഷം ഈ ദ്രോണപുത്രനെ കൊണ്ടുവരുമ്പോ ദ്രൗപദി ഒരു ബ്രാഹ്മണന്റെ പുത്രന് അല്ലെങ്കിൽ ഒരു ഗുരുവിന്റെ പുത്രന്, കാരണം അവരുടെ ഗുരുവാണ് ദ്രോണാചാര്യരുടെ ഒരു ഗുരുവിന്റെ പുത്രൻ, ആ ഗുരുവിന് കൊടുക്കുന്ന രീതിയിലുള്ള എല്ലാ ബഹുമാനങ്ങളും ആര് കൊടുക്കാണ്? അവിടെ ദ്രൗപദി കൊടുക്കാണ്. അത് കൊടുക്കാതിരിക്കാൻ ദ്രൗപദിക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. ഒരു ബ്രാഹ്മണൻ പുത്രന് നൽകേണ്ട എല്ലാവിധ ഉപചാരങ്ങളും യഥാവിധമായ ഉപചാരമൊന്നും അവൾക്ക് നൽകാതിരിക്കാനായില്ല. എല്ലാവിധ ഉപചാരങ്ങളും നൽകി. ഒരു സ്ത്രീ എന്ന നിലയിൽ സൗമ്യമായിട്ടുള്ള സ്വഭാവ സവിശേഷത കാരണമാണ്. ഇപ്പൊ ഒരു സാധാരണ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ് പറയുന്നത്. പൊതുവെ സ്ത്രീകൾ എങ്ങനെയാ പറയണത്? ബാലകരെ പോലെയാണെന്നാ പറയുന്നത്. എന്താണ്? അത്ര വിവേചന ശക്തി കുറച്ച് കുറവാണ് സ്ത്രീകൾക്ക്. പുരുഷന്മാരുടെ അത്ര വിവേചന ശക്തി ഇല്ല, സ്ത്രീകൾക്കില്ല. ദ്രോണാചാര്യരുടെ അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണന്റെ അയോഗ്യനായ പുത്രനാണ് താനെന്ന് അശ്വത്ഥമാവ് സ്വയം തെളിയിച്ചു കഴിഞ്ഞു. അശ്വത്ഥമാവ് തന്റെ പ്രവൃത്തി കൊണ്ട് താൻ ഒരു ബ്രാഹ്മണനല്ല എന്ന് തെളിയിച്ച വ്യക്തിയാണ്. ബ്രാഹ്മണ ബന്ധുവായിട്ടാണ് നമ്മൾ അശ്വത്ഥമാവിനെ കണ്ടത് അല്ലെ? കാരണം ആ ബ്രാഹ്മണന്റെ കുലത്തിൽ ജനിച്ചെങ്കിലും എന്താണ് മഹിമ ഒരിക്കലും ഇല്ലാത്തത് കൊണ്ട് ബ്രാഹ്മണ ബന്ധുവായിട്ടാണ് നമ്മൾ പറഞ്ഞത്. അത് അശ്വത്ഥമാവ് തെളിയിച്ചു കഴിഞ്ഞു. ഇക്കാരണത്താൽ പരമാധികാരിയായ ശ്രീകൃഷ്ണനാൽ അവൻ അപരാധി എന്ന് വിധിക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഭഗവാൻ സ്വയം പറഞ്ഞു ഇവൻ വധിക്കപ്പെടേണ്ടതാണെന്ന്, അപരാധിയാണെന്ന് ഭഗവാൻ വിധിച്ചു. എങ്കിൽ തന്നെയും ഒരു ബ്രാഹ്മണന് നേരെയുള്ള സ്വാഭാവികമായ സഭ്യത സൗമ്യമായ ഒരു സ്ത്രീക്ക് പ്രകടിപ്പിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ടും ദ്രൗപദി എന്ത് ചെയ്യാണ്? സ്വാഭാവികമായ ഒരു സഭ്യത ആ സ്ത്രീയോടെ പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദ്രൗപദിയുടെ മഹത്വം നമുക്ക് മനസ്സിലാക്കാതിരുന്നു. ഇന്നും ഹിന്ദു കുടുംബത്തിലെ സ്ത്രീ ബ്രാഹ്മണ വർഗത്തോട് ആ ബ്രാഹ്മണ ബന്ധു എത്ര പതിതനും നിന്ദ്യനുമെങ്കിലും യഥോചിതമായ ആദരവ് പ്രകടിപ്പിക്കുന്നു. എന്നാൽ നല്ല ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവനെങ്കിലും ശൂദ്രനേക്കാൾ നിന്ദ്യമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ബ്രാഹ്മണ ബന്ധുക്കളെ പുരുഷന്മാർ എതിർക്കാൻ ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷെ ഇന്നും സ്ത്രീകൾ എന്ത് ചെയ്യുന്ന പറയണത്? ആ ബ്രാഹ്മണ വർഗത്തോട് അല്ലെങ്കിൽ ആ ബ്രാഹ്മണ ബന്ധു എത്ര പതിതനും നിന്ദ്യനുമാണെങ്കിലും, ബ്രാഹ്മണ ബന്ധു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, ആ കുലത്തിന്റെ മഹിമ കാണിക്കാത്തവരാണ്. അങ്ങനെയുള്ളവര് യഥോചിതമായിട്ടുള്ള ആദരവ് ആര് കൊടുക്കുന്നുണ്ട്? സ്ത്രീകൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ പുരുഷന്മാര് ഒരിക്കലും അത് ചെയ്യുന്നില്ല. അവരെന്താ ചെയ്യണത്? എതിർക്കാൻ ആരംഭിച്ചു കഴിഞ്ഞു. കാരണം ഒരു ബ്രാഹ്മണ ബന്ധുവ് ശൂദ്രനേക്കാളും നിന്ദ്യമായിട്ടുള്ള രീതിയിൽ പ്രവർത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ എതിർക്കാനായിട്ട് ആര് ശ്രമിക്കുന്നുണ്ട്? ഇപ്പൊ പുരുഷന്മാര് ചെയ്യുന്നുണ്ട്. ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്ന സവിശേഷ പദം വാമാ സ്വഭാവ, അതായത് മാന്യവും സൗമ്യവുമായ സ്വഭാവം എന്നതാണ്.
ഇവിടെ എന്താ പറഞ്ഞത്? വാമ സ്വഭാവ എന്ന് പറഞ്ഞു. വാമ എന്ന് വെച്ചാൽ ഇവിടെ സൗമ്യമായ സ്വഭാവം, സൗമ്യമായ സ്വഭാവം, മാന്യമായ സൗമ്യമായ സ്വഭാവം എന്നതാണ്. ഒരു സത്വ്യക്തി അഥവാ സ്ത്രീ ഏതിനെയും അനായാസനെ സ്വീകരിച്ച് അംഗീകരിക്കുന്നു. എന്നാൽ ശരാശരി ബുദ്ധിവൈഭവമുള്ള ഒരു വ്യക്തി അപ്രകാരം ചെയ്യുന്നില്ല. എങ്ങനെയായാലും നമ്മുടെ വിവേചന ശക്തിയെയും ന്യായത്തെയും മാന്യനാകാനായി മാത്രം നാം ഒരിക്കലും ഉപേക്ഷിക്കരുത്. ഓരോന്നിനെയും അതിൻ്റെതായ യോഗ്യതയനുസരിച്ച് വിലയിരുത്താനുള്ള ഒരു വിവേചന ശക്തി ഒരുവൻ ഉണ്ടായിരിക്കണം. ഒരു സ്ത്രീയുടെ സൗമ്യമായ സ്വഭാവത്തെ പിന്തുടർന്ന് കളങ്കമായതിനെ ഒരിക്കലും അംഗീകരിക്കരുത്. സദ്ഗുണ സമ്പന്നയായ ഒരു സ്ത്രീയാൽ അശ്വത്ഥമാവ് ആദരിക്കപ്പെടാം, പക്ഷെ ഒരു കളങ്കമറ്റ ബ്രാഹ്മണന് തുല്യനാണ് അവൻ എന്ന് അതിന് അർത്ഥമാക്കുന്നില്ല. അപ്പൊ ഈ ശ്ലോകത്തില് നമ്മൾ പറയുന്നില്ലേ, വാമാ സ്വഭാവ എന്ന് വെച്ചാല് മാന്യവും സൗമ്യമായ സ്വഭാവം എന്നതാണ് ഇവിടെ പറയുന്നത്. ഒരു സദ്വ്യക്തി അഥവാ സ്ത്രീ ഏതിനെയും എങ്ങനെ കാണുന്ന പറയണത്? ഒരു സദ്വ്യക്തി. അപ്പൊ ഇവിടെ സ്ത്രീകളെ പറയണെന്നാണ് നല്ല വ്യക്തികൾ എന്നാ പറയണത്. സ്ത്രീ ഏതിനെയും അനായാസനെ സ്വീകരിച്ച് അംഗീകരിക്കുന്നു. എല്ലാത്തിനെയും അത് പ്രയാസമില്ലാതെ തന്നെ അവർ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ശരാശരി ബുദ്ധിയുള്ള ഒരു വ്യക്തി അപ്രകാരം ചെയ്യുന്നില്ല. പക്ഷെ ശരാശരി ബുദ്ധിവൈഭവമുള്ള ഒരു വ്യക്തി അപ്രകാരം ചെയ്യുന്നില്ല. സ്ത്രീകൾ എന്ത് ചെയ്യുന്നുണ്ട്? പെട്ടെന്ന് തന്നെ അതിനെ അംഗീകരിക്കുന്നുണ്ട്. എങ്ങനെയായാലും നമ്മുടെ വിവേചന ശക്തിയെയും ന്യായത്തെയും മാന്യനാകാനായി മാത്രം നാം ഒരിക്കലും ഉപേക്ഷിക്കരുത്. അപ്പൊ നമ്മള് സമൂഹത്തിൽ മാന്യത കാട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ വിവേചന ശക്തി അല്ലെങ്കിൽ നമ്മുടെ ന്യായത്തെ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാനായിട്ട് പാടില്ല. ഓരോന്നിനെയും അതിൻ്റെതായ യോഗ്യതയ്ക്ക് അനുസരിച്ച് വിലയിരുത്താനുള്ള ഒരു വിവേചന ശക്തി ഒരുവരുണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഓരോന്നിന്റെ യോഗ്യത ഉണ്ടാവും. ഓരോന്നിനും ഏത് യോഗ്യതയിലാണ്, കാറ്റഗറിയിലാണ് പെടുത്തേണ്ടത് നമുക്ക് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു വിവേക ശക്തി, അതിനെ വിലയിരുത്താനുള്ള ഒരു വിവേചന ശക്തി ഒരുവനുണ്ടായിരിക്കണം. ഒരു സ്ത്രീയുടെ സൗമ്യമായ സ്വഭാവത്തെ തുടർന്ന് കളങ്കിതമായതിനെ ഒരിക്കലും അംഗീകരിക്കരുത്. അപ്പൊ ഒരു സ്ത്രീകൾ എങ്ങനെയാണ് വേണം? സൗമ്യമായ സ്വഭാവമാണ് സ്ത്രീകൾക്ക് പൊതുവെ. ആ സ്വഭാവത്തെ തുടർന്നുകൊണ്ട് കളങ്കിതമായതിന് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? അംഗീകരിക്കാനായിട്ട് പാടില്ല. സദ്ഗുണ സമ്പന്നയായ ഒരു സ്ത്രീയാൽ അശ്വത്ഥമാവ് ആദരിക്കപ്പെടുക. അപ്പൊ ഒരു സദ്ഗുണ സമ്പന്നയായ സൗമ്യയായ ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് ഇവിടെ അശ്വത്ഥമാവിന് യഥാവിധി വേണ്ട ഉപചാരങ്ങളൊക്കെ ആര് കൊടുത്തത്? ദ്രൗപദി കൊടുത്തത്. അങ്ങനെ ആദരിക്കപ്പെട്ടാലും അവിടെ എന്തർത്ഥമാകുന്നില്ല? ആ ബ്രാഹ്മണൻ കളങ്കമറ്റ ബ്രാഹ്മണന് തുല്യമാണെന്ന് അർത്ഥമാകുന്നില്ല. ആ ബ്രാഹ്മണൻ ഒരിക്കലും കളങ്കമറ്റ ബ്രാഹ്മണനാണ് എന്നർത്ഥമാകുന്നില്ല. ആ സ്ത്രീയുടെ രീതിയിൽ ആ സൗമ്യമായ പെരുമാറ്റം അത് പ്രകടിപ്പിച്ചു എന്നല്ലാതെ അതുകൊണ്ട് എന്തർത്ഥമാകുന്നില്ല? ഇവിടെ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് അർത്ഥമാകുന്നില്ല. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 43. ശ്ലോകം 43. ഉവാചാസഹന്ത്യസ്യ ബന്ധാനാനയനം സതി മുച്യതാമേക്ഷ ബ്രാഹ്മണോ നിതരാം ഗുരുഃ. ഉവാചാസഹന്ത്യസ്യ ബന്ധാനാനയനം സതി മുച്യതാമേക്ഷ ബ്രാഹ്മണോ നിതരാം ഗുരുഃ. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഉവാച അരുളി ചെയ്തു. ച അസഹന്തി അവൾക്ക് അസഹനീയമാകയാൽ അസ്യ അവന്റെ ബന്ധനസ്ഥനായി ആനയനം അവനെ കൊണ്ടുവന്നത് സതി ധർമ്മിഷ്ഠയായ മുച്യത അവനെ ഉടനെ മോചിപ്പിക്കൂ. ഏഷ ഈ ബ്രാഹ്മണ ഒരു ബ്രാഹ്മണൻ നിതരാം നമ്മുടെ ഗുരു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. അശ്വത്ഥമാവ് കയറുകളാൽ ബന്ധിതനായിരിക്കുന്നത് അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ധർമ്മിഷ്ഠയായ സ്ത്രീയാകയാൽ അവർ ഇപ്രകാരം പറഞ്ഞു, അദ്ദേഹത്തെ സ്വതന്ത്രനാക്കൂ. അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്, നമ്മുടെ ഗുരുവാണ്. അപ്പൊ ദ്രൗപദി എന്താ പറയുന്നത്? അശ്വത്ഥമാവിനെ ഇങ്ങനെ കയറുകൊണ്ട് ബന്ധിച്ചു കൊണ്ടുവന്നത് ദ്രൗപദിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല.
ധർമ്മിഷ്ഠയായ ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ദ്രൗപദി പറയാണ് അശ്വത്ഥമാവിനെ സ്വതന്ത്രനാക്കാൻ. കാരണം അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്, പിന്നെ നമ്മുടെ ഗുരുവാണെന്നാണ് ഇവിടെ പറഞ്ഞത്. കാരണം എന്താണ്? ഗുരുവിന്റെ പുത്രൻ ഗുരുവിന് തുല്യനായിട്ടാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ പറയാണ് അദ്ദേഹം നമ്മുടെ ഗുരുവാണ്, ബ്രാഹ്മണനാണ്. കാരണം ഇപ്പൊ ഈ സമയം ഗുരു ഇല്ല, ഗുരു മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് അല്ലെ, ഈ ഒരു ദുര്യോധനന്റെ ഇതൊക്കെ നടക്കുമ്പോ. അപ്പൊ ഇപ്പൊ ഇവിടെ ഗുരുതുല്യനായിട്ട് ആരെയാണ് പറയുന്നത്? അശ്വത്ഥമാവിനെയാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഗുരുവാണ്, ബ്രാഹ്മണനാണ്, അദ്ദേഹത്തെ സ്വതന്ത്രനാക്കൂ എന്നാണ് ദ്രൗപദി പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. അശ്വത്ഥമാവിനെ ദ്രൗപദിയുടെ സമക്ഷം കൊണ്ടുവന്ന ഉടൻ ഒരു ബ്രാഹ്മണൻ ഈ വിധത്തിൽ കുറ്റവാളിയെ പോലെ ബന്ധിതാവസ്ഥയിൽ തന്റെ മുന്നിൽ ആനയിക്കപ്പെട്ടത് അവൾക്ക് അസഹ്യമായി തോന്നി. വിശേഷിച്ചും ആ ബ്രാഹ്മണൻ ഗുരുപുത്രനുമാകയാൽ അവൾ അപ്രകാരം ചിന്തിച്ചു. അശ്വത്ഥമാവിനെ ദ്രൗപദിയുടെ സമക്ഷം കെട്ടി കൊണ്ടുവരാ ചെയ്ത് അല്ലെ, ഒരു മൃഗത്തെ പോലെ നമ്മൾ പറഞ്ഞു. അപ്പൊ അങ്ങനെ കണ്ടപ്പോ, കുറ്റവാളിയെ പോലെ ഇങ്ങനെ ബന്ധിച്ചു കൊണ്ടുവന്നപ്പോ അവൾക്കത് സഹിക്കാൻ സാധിച്ചില്ല. കാരണം ബ്രാഹ്മണനാണ്, ഗുരുവിന്റെ പുത്രനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾ അതിനെ കുറിച്ച് അപ്രകാരം ചിന്തിച്ചു. എന്താണ്? ദ്രോണപുത്രൻ എന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അർജുനൻ അശ്വത്ഥമാവിനെ ബന്ധിച്ചത്. അക്കാര്യം കൃഷ്ണനും സുഗ്രാഹ്യമായിരുന്നു. എന്നാൽ തന്നെയും ബ്രാഹ്മണപുത്രൻ എന്ന പരിഗണന കൂടാതെ അവരിരുവരും ഘാതകനെ കുറ്റവാളി എന്ന് വിധിച്ചു. വെളിപ്പെടുത്തപ്പെട്ട ധർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ച് ആത്മീയ ഗുരു എന്ന പദവിക്ക് അയോഗ്യനെന്നും സ്വയം തെളിയിച്ച ഒരാൾ ഗുരു എന്ന നിലയിൽ നിന്നും തിരസ്കരണത്തിന് അർഹനാണ്. അപ്പൊ ദ്രോണപുത്രനാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അർജുനൻ എന്ത് ചെയ്തത്? അശ്വത്ഥമാവിനെ ബന്ധിച്ചത്. കാരണം അശ്വത്ഥമാവ് നമുക്കറിയാം ബ്രാഹ്മണനാണ്, പക്ഷെ ഈ കുട്ടികൾ ഇത്രയും പേരുടെ വധം ചെയ്തവനാണ്. അപ്പൊ ഒരു തരത്തിലുള്ള ദയം ആരും അർഹിക്കുന്നില്ല, അശ്വത്ഥമാവ് അർഹിക്കുന്നില്ല. അത് കൃഷ്ണനും അറിയാം. അതുകൊണ്ട് തന്നെ ആ ദ്രോണപുത്രൻ എന്ന പരിഗണന കൊടുക്കാതെ ഒരു കുറ്റവാളി ആയിട്ടാണ് ഇവര് കണ്ടത്, അർജുനനും ഭഗവാനൊക്കെ കണ്ടത്. അപ്പൊ ഘാതകനെ കുറ്റവാളിയായിട്ട് വിധിച്ചു. വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിലും പറയുന്നത് എന്താണ്? ആത്മീയ ഗുരു എന്ന പദവിക്ക് അയോഗ്യനെന്ന് സ്വയം തെളിയിച്ച ഒരാളെ ഗുരു എന്ന പദവി കിട്ടുന്നില്ല. കാരണം ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകളെല്ലാം പാലിക്കുന്ന ഒരു വ്യക്തിയാണ് ആചാര്യൻ അല്ലെങ്കിൽ ഗുരു എന്ന് പറയുന്നത്. ആ പറഞ്ഞ യോഗ്യതകൾ തിരസ്കരിച്ച് അതല്ലെങ്കിൽ അതിന് മാറ്റം തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പിഴവ് വന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഗുരുവിനെ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല? ഗുരു എന്ന് പറയാൻ പറ്റില്ല. അതിനെ ആ ഗുരുവിനെ തിരസ്കരണത്തിന് അർഹനാണ് ആ ഗുരു. നമ്മള് തിരസ്കരിക്കേണ്ടതാണ് അങ്ങനെയുള്ള ഒരു ഗുരുവിനെ ആചാര്യൻ എന്ന് വിശേഷിപ്പിക്കുന്നു. കാരണം ആ ഒരു ഗുരു എന്ന് പറയുന്നത് ആചാര്യനാണ്. ആചാര്യൻ എന്ന് വെച്ചാൽ എന്താണ്? ആചാര്യൻ എന്നാൽ ശാസ്ത്രങ്ങളുടെ സാരമത്രയും സ്വയം സാംശീകരിക്കുകയും സ്വശിഷ്യന്മാരെ അവയെ അനുവർത്തിക്കാൻ സഹായിക്കുകയും ചെയ്ത വ്യക്തി എന്നർത്ഥം. അതായത് ആചരിച്ച് കാണിക്കുന്നവൻ, എല്ലാ കാര്യങ്ങളും പറയുക മാത്രല്ല പ്രവൃത്തിയിലൂടെ കാണിക്കുന്നവനാണ് ആര്? ആചാര്യൻ. ആചാര്യൻ എന്ന് വെച്ചാല് ശാസ്ത്രങ്ങളുടെ സാരം അത്രയും സ്വയം സാംശീകരിക്കുക മാത്രമല്ല ശിഷ്യന്മാർക്ക് അത് അനുവർത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഒരു ആചാര്യൻ. ഒരു ബ്രാഹ്മണൻ അഥവാ ഗുരു എന്ന നിലയിൽ കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിൽ അശ്വത്ഥമാവ് പരാജയപ്പെട്ടു. ആകയാൽ ബ്രാഹ്മണൻ എന്ന ഉദാത്ത പദവിയിൽ നിന്നും അശ്വത്ഥമാവ് തിരസ്കാര യോഗ്യനാണ്. ഈ വസ്തുതകളെയൊക്കെ പരിചിന്തിക്കയാൽ ഇരുവരും ശ്രീകൃഷ്ണ ഭഗവാനും അർജുനനും അശ്വത്ഥമാവിനെ നീതിപൂർവം ദണ്ഡനാർഹൻ എന്ന് വിധിച്ചു. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? ഒരു ബ്രാഹ്മണൻ അല്ലെങ്കിൽ ഗുരു എന്ന നിലയിൽ കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിൽ ആര് പരാജയപ്പെട്ടു? അശ്വത്ഥമാവോട് പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ബ്രാഹ്മണന്റെ ഉദാത്ത പദവിയിൽ നിന്നും അശ്വത്ഥമാവ് തിരസ്കാര യോഗ്യനാണ്. അതുകൊണ്ട് ആ ഗുരുവിന് വേണ്ട അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണന് വേണ്ട യോഗ്യതകൾ ആരിൽ ഇല്ലാതായി? അശ്വത്ഥമാവിന് ഇല്ലാതായി. ഇതൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണനും അർജുനനും അശ്വത്ഥമാവിനെ എന്തിലേക്ക് പറഞ്ഞത്? ദണ്ഡനാർഹനാണ്, ശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്ന് പറയാനായിട്ട് കാരണം. എന്നാൽ സദ്ഗുണ സമ്പന്നയായ ദ്രൗപദിയെ പോലുള്ള ഒരു സ്ത്രീ ഈ വിഷയത്തെ ശാസ്ത്രവീക്ഷണം അനുസരിച്ചല്ല, മറിച്ച് ആചാരമനുസരിച്ചാണ് പരിഗണിച്ചത്. ആചാരമനുസരിച്ച് അദ്ദേഹത്തിന്റെ പിതാവിന് നൽകപ്പെട്ട അതേ ആദരവ് അശ്വത്ഥമാവിന് നൽകപ്പെട്ടു. പക്ഷെ ഒരു സ്ത്രീ, സദ്ഗുണ സമ്പന്നയായിട്ടുള്ള ദ്രൗപദിയെ പോലുള്ള ഒരു സ്ത്രീ, കാരണം നമ്മൾ പറഞ്ഞില്ലേ ദ്രൗപദിയുടെ ആ കുലമഹിമ, സംസ്കാര സമ്പന്നയാണ്, സദ്ഗുണ സമ്പന്നയാണ്, ദ്രുപദ രാജാവിന്റെ പുത്രിയാണ്, സദ്ഗുണ സമ്പന്നയാണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീ
ശാസ്ത്രത്തിനനുസരിച്ചല്ല ചിന്തിച്ചത്, ആചാരം അനുസരിച്ചാണ് ചിന്തിച്ചത്. ആചാരം അനുസരിച്ച് എന്താണ്, അശ്വത്ഥമാവിന്റെ പിതാവിന് നൽകുന്ന അതേ ആദരവ് തന്നെ ഗുരുവിന്റെ പുത്രന് നൽകേണ്ടതാണ്. അതെന്തുകൊണ്ടെന്നാൽ ഒരു ബ്രാഹ്മണന പുത്രനെ യഥാർത്ഥ ബ്രാഹ്മണനായി വൈകാരികതയുടെ അടിസ്ഥാനത്തിൽ പൊതുജനങ്ങൾ സാധാരണയായി അംഗീകരിക്കുന്നു. അപ്പൊ അത് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്രാഹ്മണന്റെ പുത്രനെ ഒരു ബ്രാഹ്മണനായിട്ട് തന്നെയാണ് പൊതുജനങ്ങൾ സാധാരണ അംഗീകരിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ വിഷയം വ്യത്യസ്തമാണ്. ഒരു ബ്രാഹ്മണനെ യോഗ്യത അനുസരിച്ച് വേണം അംഗീകരിക്കുവാൻ, അല്ലാതെ ബ്രാഹ്മണന പുത്രനാകിയാൽ മാത്രം ബ്രാഹ്മണനായി അംഗീകരിക്കരുത്. അപ്പൊ വാസ്തവം എന്താ പറയണത്, പൊതുജനങ്ങൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും വാസ്തവത്തില് ഒരു ബ്രാഹ്മണ പുത്രനാണെങ്കിൽ ആ വ്യക്തി ബ്രാഹ്മണനാകുന്നില്ല. ആ ബ്രാഹ്മണന് വേണ്ട യോഗ്യതകൾ ആ വ്യക്തിയിൽ ഉണ്ടെങ്കിലാണ് എന്ത് ചെയ്യേണ്ടത്, ബ്രാഹ്മണനായിട്ട് അംഗീകരിക്കേണ്ടത്, അല്ലാതെ അംഗീകരിക്കരുത്. എന്നാൽ ഇവയ്ക്കൊക്കെ പുറമെ അശ്വത്ഥമാവിനെ തൽക്ഷണം സ്വതന്ത്രമാക്കണമെന്ന് ദ്രൗപദി ആഗ്രഹിച്ചു. പക്ഷെ ദ്രൗപദി എന്താ ആഗ്രഹിച്ചത്, പെട്ടെന്ന് തന്നെ അശ്വത്ഥമാവിനെ സ്വതന്ത്രനാക്കാനാണ് ദ്രൗപദി ആഗ്രഹിച്ചത്. അവളെ സംബന്ധിച്ച് അത് ഒരു നല്ല മനോവികാരം മാത്രമായിരുന്നു. ഒരു ഭഗവത് ഭക്തൻ സർവ്വവിധ സ്വകീയ ക്ലേശങ്ങളെയും സഹിക്കുന്നു എന്ന് ഇത് അർത്ഥമാക്കുന്നു. എങ്കിലും അത്തരമൊരു ഭക്തൻ മറ്റുള്ളവരോട്, സ്വശത്രുവിനോട് പോലും ഒരിക്കലും ക്രൂരമായി പെരുമാറുകയില്ല. ഒരു ശുദ്ധ ഭഗവത് ഭക്തന്റെ സവിശേഷതകളാണ് ഇവയൊക്കെ. ഇപ്പൊ ദ്രൗപദി അശ്വത്ഥമാവിനെ പെട്ടെന്ന് തന്നെ സ്വതന്ത്രയാക്കാനായിട്ടാണ് ആഗ്രഹിച്ചത്. അവളെ സംബന്ധിച്ചുള്ള അത് നല്ല മനോവികാരമായിരുന്നു. കാരണം ദ്രൗപദി ഭഗവാന്റെ ഭക്തയാണ് അല്ലെ, ഭക്തയാണ്. സർവ്വവിധ സ്വകീയ ക്ലേശങ്ങളും സഹിക്കുമെന്ന് ഇത് അർത്ഥമാക്കുന്നു. അപ്പൊ ദ്രൗപദിയെ സംബന്ധിച്ച് എന്താ പറയണത്, തന്റെ മക്കള് മുഴുവനും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. 5 പേര്, അവരെ മുഴുവനും വധിച്ചു. അപ്പൊ അത്രയും സഹിക്കാൻ പറ്റാത്തൊരു സമയവും സന്ദർഭമാണ് ആരുടെ, ദ്രൗപദിയുടെ. പക്ഷെ എന്നാലും ആ ഒരു ഭക്തയുടെ ക്വാളിറ്റി നമ്മൾ പറയുന്നുണ്ടല്ലേ, ശത്രുവിനെയും മിത്രത്തെയും ഒരേപോലെ കാണാനായിട്ട് സാധിക്കണം. ഏതൊരു സാഹചര്യത്തിലും അതിനെന്താ പറയാ, നമ്മൾ ഭഗവാൻ പറയുന്നല്ലേ, സഹിക്കാൻ പഠിക്കണം. കാരണം സുഖവും ദുഃഖവും വന്നുകൊണ്ടിരിക്കും, അതിനെ നമ്മൾ സഹിക്കാൻ പഠിക്കണം. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് അതൊക്കെ. അപ്പൊ അത് ഒരു ഭക്തൻ കാണിക്കാനിവിടെ. ദ്രൗപദി അത്തരം ഒരു ഭക്തയായതുകൊണ്ട് ശത്രുവിനോട് പോലും ക്രൂരമായി പെരുമാറുന്നില്ല. ഒരു ശുദ്ധ ഭക്തന്റെ സവിശേഷതകള്. ഒരു അമ്മയാണ് ദ്രൗപദി. ഈ ഒരു സമയം അത് കഴിഞ്ഞ് അവിടെ അവിടെ ഇരിക്കല്ലേ, മക്കള് മരിച്ചു കിടക്കുകയാണ് അവിടെ. അതിന്റെ മുന്നിലാണ് ഇതൊക്കെ നടക്കുന്നത്. നമ്മൾ സാധാരണ നമ്മളെ സംബന്ധിച്ച് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ ആ ദ്രൗപദിയുടെ മഹിമ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 44. ഓം നമോ ഭഗവതേ വാസുദേവായ. സരഹസ്യോ ധനുർവേദ സവിസർഗോപസംയമഃ അസ്ത്രഗ്രാമശ്ച ഭവതാ ശിക്ഷിതോ യദനുഗ്രഹാത്. സരഹസ്യോ ധനുർവേദ സവിസർഗോപസംയമ അസ്ത്രഗ്രാമശ്ച ഭവതാ ശിക്ഷിതോ യദനുഗ്രഹാത്. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അതീവ രഹസ്യമായ ധനുർവേദ ജ്ഞാനം, വിസർഗ അയക്കുന്നത്, ഉപസംയമ നിയന്ത്രിക്കുന്നത്, അസ്ത്ര ആയുധങ്ങൾ, ഗ്രാമഹ എല്ലാവിധ, ഭവത അങ്ങയാൽ, ശിക്ഷിത അഭ്യസിക്കപ്പെട്ട, യത് ആരുടെ, അനുഗ്രഹത്താൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ദ്രോണാചാര്യരുടെ അനുഗ്രഹത്താലാണ് അങ്ങ് ആയോധന കലയായ അസ്ത്രവിദ്യയും ആയുധങ്ങളെ വരുതിയിലാക്കാനുള്ള പരമരഹസ്യമായ കലയും അഭ്യസിച്ചത്. ഇനി ദ്രൗപദി അർജുനനോട് പറയാണ്, അങ്ങ് ഇതൊക്കെ പഠിച്ചത് എവിടെന്നാണ്, ഇതൊക്കെ ചെയ്യാനായിട്ട് അങ്ങ് പഠിച്ചത് എവിടെന്നാണ്? ഈ ബ്രാഹ്മണന്റെ അച്ഛനിൽ നിന്ന് അല്ലെ, അതായത് അശ്വത്ഥമാവിന്റെ അച്ഛനിൽ നിന്നാണ് അങ്ങ് ഇതൊക്കെ പഠിച്ചത് എന്ന് ദ്രൗപദി പറയാണ്. അർജുനനെ ശാസിക്കുകയാണ് ദ്രൗപദി. ദ്രോണാചാര്യരുടെ അനുഗ്രഹം കൊണ്ടാണ് അങ്ങക്ക് ഈ ആയോധന കലയും അസ്ത്രവിദ്യയും ഇതിനെ ആയുധങ്ങളെ വരുതിയിലാക്കാനുള്ള ഈ പരമരഹസ്യമായ കലയെല്ലാം അഭ്യസിക്കാൻ സാധിച്ചത് ഈ അശ്വത്ഥമാവിന്റെ അച്ഛനിലൂടെയാണ് അല്ലെ എന്ന് ദ്രൗപദി ആരോ ഓർമ്മിപ്പിക്കുകയാണ്, അർജുനനെ ഓർമ്മിപ്പിക്കുകയാണ്. ഭാവാർത്ഥം. ധനുർവേദം
അഥവാ ആയോധന ശാസ്ത്രം വേദമന്ത്രങ്ങളാൽ അസ്ത്രശാസ്ത്രങ്ങളെ പ്രയോഗിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള സർവ്വ രഹസ്യങ്ങളോടും കൂടി ദ്രോണാചാര്യർ അഭ്യസിച്ചിരുന്നു. സ്ഥൂലമായ ആയോധന ശാസ്ത്രം ജഡ ആയുധങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ വേദമന്ത്രങ്ങളാൽ പൂരിതമായ അസ്ത്രവിദ്യ അതിനേക്കാൾ സൂക്ഷ്മമാണ്. അവ സ്ഥൂലമായ യന്ത്രത്തോക്കുകളെക്കാളും അണുബോംബുകളെക്കാളും അധികം ഫലവത്തായി പ്രവർത്തിക്കുന്നു. അവയുടെ നിയന്ത്രണം വേദമന്ത്രങ്ങളാൽ അഥവാ അതീന്ദ്രിയ ശാസ്ത്രത്താലാകുന്നു. അപ്പൊ ധനുർവേദം അതല്ലെങ്കിൽ ആയോധന ശാസ്ത്രം വേദമന്ത്രങ്ങളാൽ അസ്ത്രശാസ്ത്രങ്ങളെ പ്രയോഗിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള സർവ്വ രഹസ്യങ്ങളോടും കൂടി അത് ആര് അഭ്യസിച്ചിട്ടുണ്ടായിരുന്നു? ദ്രോണാചാര്യ അഭ്യസിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്ഥൂലമായിട്ടുള്ള ആയോധന ശാസ്ത്രം ജഡ ആയുധങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പൊ അത് സ്ഥൂലമായിട്ടുള്ള നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്നത്. അപ്പൊ ജഡായുധങ്ങൾ നമ്മൾ കൈ കൊണ്ട് അല്ലെങ്കിൽ നമ്മളെ ശരീരം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആയുധങ്ങളെ ആശ്രയിച്ചാണ് അതിരിക്കുന്നത്. എന്നാൽ വേദമന്ത്രങ്ങളാൽ പൂരിതമായിട്ടുള്ള അസ്ത്രവിദ്യകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അസ്ത്രവും ശാസ്ത്രവും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ വേദമന്ത്രം കൊണ്ട് ചെയ്യുന്ന അസ്ത്രവിദ്യകള് അതിനേക്കാൾ സൂക്ഷ്മമായിട്ടുള്ളതാണ്. അവ സ്ഥൂലമായ യന്ത്രത്തെക്കാളും അണുബോംബുകളെക്കാളും യന്ത്രത്തോക്കുകളെക്കാളും അണുബോംബുകളെക്കാളും അധികം ഫലവത്തായി വർത്തിക്കുന്നു. അപ്പൊ സ്ഥൂലമായതിനേക്കാളും ഫലവത്തായിട്ട് പ്രവർത്തിക്കുന്നതാണ് എന്ത്? സൂക്ഷ്മമായത്, അതായത് മന്ത്രങ്ങൾ കൊണ്ട് ചെയ്യുന്നത്. അവയുടെ നിയന്ത്രണം വേദമന്ത്രത്താൽ അഥവാ അതീന്ദ്രിയ ശബ്ദത്തിലാകുന്നു. അപ്പൊ ഈ അസ്ത്രങ്ങളുടെ നിയന്ത്രണം എങ്ങനെയാണ്? ശബ്ദം കൊണ്ടാണ്, അതായത് മന്ത്രങ്ങൾ കൊണ്ടാണ് അതിനെ നിയന്ത്രിക്കുന്നത്. ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പിതാവായ ശ്രീ ദശരഥ മഹാരാജാവ് ശബ്ദത്താൽ അസ്ത്രങ്ങളെ നിയന്ത്രിച്ചിരുന്നുവെന്ന് രാമായണത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. നമുക്കറിയാവുന്നതാണ് അല്ലെ, ശ്രീരാമസ്വാമിയുടെ അച്ഛൻ ദശരഥ മഹാരാജാവ് ശബ്ദം കൊണ്ട്, അതായത് വെള്ളം എടുക്കാൻ പോയപ്പോ ഒരു കുമാരനെ അസ്ത്രം അമ്പ് ചെയ്യുന്നുണ്ടല്ലോ, അസ്ത്രം വിടുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ സൗണ്ട് കേട്ടിട്ടല്ല അത് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ രാമായണത്തിൽ നമ്മളത് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ വസ്തുവിനെ ദർശിക്കാതെ ശബ്ദം ശ്രവിച്ച് മാത്രം അസ്ത്രമയച്ച് ലക്ഷ്യത്തെ ഭേദിക്കാൻ കഴിയുമായിരുന്നു. ആകയാൽ വർത്തമാന കാലത്ത് ഉപയോഗിക്കുന്ന സ്ഥൂലമായ ജഡ സൈനിക ആയുധങ്ങളെക്കാൾ സൂക്ഷ്മതരമായ ആയോധന ശാസ്ത്രമാണിത്. അർജുനനെ ആചാര്യൻ ഇവയൊക്കെ അഭ്യസിപ്പിച്ചു. അപ്പൊ ഇതൊക്കെ പഠിപ്പിച്ചത് ആരാണ്? ദ്രോണാചാര്യരാണ് അർജുനനെ പഠിപ്പിച്ചത്. ആകയാൽ ഈ സർവ്വവിധ നന്മകൾക്കും ദ്രോണാചാര്യരോട് അർജുനന് കടപ്പാടുണ്ടായിരിക്കണമെന്ന് ദ്രൗപദി ആഗ്രഹിച്ചു. അപ്പൊ ദ്രൗപദി ഈ സമയത്തും എന്താ പറയുന്നത് അർജുനനോട്? ഈ എല്ലാ വിദ്യകളും പഠിപ്പിച്ചെന്നത് ആ ദ്രോണാചാര്യരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ദ്രോണാചാര്യരുടെ അടുത്ത് നമുക്ക് അർജുനന് കിട്ടിയ എല്ലാ നന്മകൾക്കും ദ്രോണാചാര്യരോട് കടപ്പാടുണ്ടായിരിക്കണമെന്നിവിടെ ദ്രൗപദി പറയാണ്. ദ്രോണാചാര്യരുടെ അഭാവത്തിൽ പുത്രനാണ് അദ്ദേഹത്തിന്റെ പ്രതിനിധി. ഇപ്പൊ ദ്രോണാചാര്യരില്ല, അപ്പൊ ആരാണ് അതിന്റെ പ്രതിനിധി ആയിട്ടുള്ളത്? അദ്ദേഹത്തിന്റെ പുത്രനാണ്. സദ്ഗുണവതിയായ ദ്രൗപദിയുടെ അഭിപ്രായം ഇതായിരുന്നു. ദ്രൗപദിയുടെ അഭിപ്രായമാണ് ഇപ്പൊ ദ്രൗപദി പറഞ്ഞത്. ഒരു കർക്കശ ബ്രാഹ്മണനായ ദ്രോണാചാര്യർ എന്തുകൊണ്ട് ധനുർവേദത്തിന്റെ ആചാര്യനായെന്ന് ഒരാൾ വാദിച്ചേക്കാം. എന്നാൽ വിജ്ഞാന വിഭാഗം എന്തു തന്നെയായിരുന്നാലും ഒരു ബ്രാഹ്മണൻ അധ്യാപകനായി തീരണമെന്നത് ആണ് അതിന്റെ ഉചിതമായ മറുപടി. അപ്പോ എന്താ പറയാ, ദ്രൗപദിയുടെ അഭിപ്രായമാണ് ഇപ്പൊ ഈ പറഞ്ഞത് മുഴുവൻ. അത് കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞത്? ബ്രാഹ്മണനായ ദ്രോണാചാര്യർ, ഒരു കർക്കശ ബ്രാഹ്മണനായിട്ടുള്ള ദ്രോണാചാര്യർ എന്തുകൊണ്ടാണ് ധനുർവേദത്തിന്റെ ആചാര്യനായതെന്ന് പറഞ്ഞ. പക്ഷെ എന്താണ്, ആരാണ് ആകേണ്ടത്? ബ്രാഹ്മണൻ അല്ലെ. ഓരോരുത്തരുടെയും ഓരോ ഉത്തരവാദിത്തം ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഓരോ കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് തന്നെയാണ് അത് ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഒരു ബ്രാഹ്മണനാണ് അധ്യാപകനായി തീരണം എന്നതാണ് ഉചിതമായിട്ടുള്ള മറുപടി. ഒരു പണ്ഡിത ബ്രാഹ്മണന് അധ്യാപകനും പുരോഹിതനും ദാനസ്വീകർത്താവുമായി തീരേണ്ടതാണ്. ഒരു അംഗീകൃത ബ്രാഹ്മണൻ ഇത്തരം പദവികൾ സ്വീകരിക്കാൻ അധികാരപ്പെട്ടവനാകുന്നു. അപ്പൊ ഒരു ബ്രാഹ്മണൻ അധ്യാപകനാകാം, പുരോഹിതനാകാം, ദാനം സ്വീകരിക്കാം. ഇതൊക്കെ ഒരു ബ്രാഹ്മണന് ചെയ്യേണ്ട പ്രവർത്തികളാണ്. ഇതിനാണ് ബ്രാഹ്മണന് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരു അംഗീകൃത ബ്രാഹ്മണൻ ഇത്തരം പദവികൾ സ്വീകരിക്കാൻ അധികാരപ്പെട്ടവനാകുന്നു. 45 കൂടി ഇടുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏഷാ ഭഗവാൻ ദ്രോണ പ്രചാരൂപേണ വർത്തതേ. തസ്യാത്മനോർത്ഥം പത്നി ആസ്തേ ഹരേ കൃഷ്ണ. തസ്യാത്മനോ അർത്ഥം പത്നി ആസ്തേ അന്വകാത് വീരസ്സു കൃപി.
स एषा भगवान् द्रोण प्रचारूपेण वर्तते तस्यात्मनोऽर्थं पत्नी आस्ते न अन्वगतात् वीरसु कृति। हरे कृष्ण। भगवान् द्रोण प्रजारूपेण वर्तते സ അദ്ദേഹം ഏഷ നിശ്ചയമായും ഭഗവാൻ ദ്രോണാചാര്യൻ പ്രജാരൂപേണ അദ്ദേഹത്തിന്റെ പുത്രനായ അശ്വത്ഥമാവിന്റെ രൂപത്തിൽ വർത്തതെ നിലനിൽക്കുന്നു. തസ്യ അദ്ദേഹത്തിന്റെ ആത്മനഃ ശരീരത്തിൽ അർത്ഥം പകുതി പത്നി ഭാര്യ ആസ്തേ ജീവിക്കുക ന ഇല്ല അന്വകാത് നിർവഹിച്ചു വീരസുഹു പുത്രൻ ജീവിച്ചിരിക്കയാൽ കൃപാചാര്യരുടെ സഹോദരി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം തന്റെ പുത്രന്റെ രൂപത്തിൽ അദ്ദേഹം, അതായത് ദ്രോണാചാര്യർ ഇപ്പോഴും നിലനിൽക്കുന്നു. അദ്ദേഹത്തിന്റെ പത്നിയായ കൃപി പുത്രൻ ഉള്ളതിനാൽ അദ്ദേഹത്തോടൊപ്പം സതി അനുഷ്ഠിച്ചില്ല. അപ്പൊ ദ്രൗപദി എന്താ പറയുന്നത്? ദ്രോണാചാര്യർ മരണപ്പെട്ടു. അപ്പൊ ദ്രോണാചാര്യരുടെ രൂപത്തിലാണ് ഇവിടെ ആരെ കാണുന്നത്? അശ്വത്ഥമാവിനെ കാണുന്നത്. അപ്പൊ തന്റെ പുത്രന്റെ രൂപത്തില് അദ്ദേഹം ഇപ്പോഴും നിലനിൽക്കാണ്. മാത്രമല്ല ഇപ്പൊ ദ്രോണാചാര്യര് മരണപ്പെട്ടു കഴിഞ്ഞ പണ്ടത്തെ ഒരു സിസ്റ്റം എങ്ങനെയാണ്? സതി ഉണ്ടായിരുന്ന സമയമായിരുന്നു അല്ലെ. അപ്പൊ ശരിക്കും എന്താണ്? ദ്രോണാചാര്യർ മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യ ആ സതി അനുഷ്ഠിക്കേണ്ടതാണ്. പക്ഷെ മകൻ ഉള്ളത് കൊണ്ട് അദ്ദേഹം എന്താ പറയുക, ദ്രോണാചാര്യരുടെ ഭാര്യ ആയിട്ടുള്ള കൃപി അദ്ദേഹത്തോടൊപ്പം ആ സതി അനുഷ്ഠിച്ചില്ല. അപ്പൊ മകൻ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം അത് ഭാര്യ അത് ചെയ്യാഞ്ഞത്, ദ്രോണാചാര്യരുടെ ഭാര്യ. ഭാവാർത്ഥം ദ്രോണാചാര്യരുടെ പത്നിയായ കൃപാചാര്യരുടെ സഹോദരിയാണ്. ധർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ച് പതിയുടെ അർത്ഥാംഗനായ പതിവ്രതയായ പത്നി അവൾക്ക് സന്താനമില്ല എങ്കിൽ തന്റെ പതിക്കൊപ്പം സ്വമേധയാ മൃത്യുവിനെ പരിരംഭണം ചെയ്യുന്നത് ന്യായയുക്തമായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ദ്രോണാചാര്യരുടെ പത്നിയുടെ കാര്യത്തിൽ ഭർത്താവിന്റെ പ്രതിനിധിയായി പുത്രൻ ഉണ്ടെന്നുള്ളതിനാൽ അവർ അത്തരം അനുഷ്ഠാനങ്ങൾക്ക് വിധേയയായില്ല. പുത്രൻ ജീവിച്ചിരിക്കുന്നതാകയാൽ ഒരു വിധവാ നാമത്തിൽ മാത്രം വിധവയാകുന്നു. ഇവിടെ കൃപാചാര്യരുടെ സഹോദരി ദ്രോണാചാര്യരുടെ ഭാര്യയായിട്ടുള്ള കൃപി എന്തുകൊണ്ടാണ് എന്ത് ചെയ്യാഞ്ഞത്? സതി അനുഷ്ഠിക്കാഞ്ഞത്? തനിക്ക് മകനുള്ള കാരണം കൊണ്ട് ദ്രോണാചാര്യരുടെ ഭാര്യ എന്ത് ചെയ്തില്ല? സതി അനുഷ്ഠിച്ചില്ല. പക്ഷെ സന്താനം ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? സ്വമേധയാ മൃത്യുവിനെ പരിരംഭണം ചെയ്യുന്നതായിട്ടാണ്, അങ്ങനെ ചെയ്യേണ്ടതായിട്ടാണ് ന്യായം എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ പുത്രൻ ഉള്ളത് കൊണ്ട് അത്തരം അനുഷ്ഠാനങ്ങൾക്ക് കൃപി വിധേയമായില്ല. അപ്പൊ പുത്രൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു പേരിന് മാത്രമാണ് ആര് വിധവ? കൃപി വിധവയായിട്ടുള്ളത്. ആകയാൽ രണ്ട് വിധത്തിലും അശ്വത്ഥമാവ് ദ്രോണാചാര്യരുടെ പ്രതിനിധിയാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് തരത്തിലും അശ്വത്ഥമാവ് ആരാണ്? ദ്രോണാചാര്യരുടെ പ്രതിനിധിയാണ്. ആകയാൽ അശ്വത്ഥമാവിനെ വധിക്കുന്നത് ദ്രോണാചാര്യരെ വധിക്കുന്നതിന് സമാനമാണ്. അശ്വത്ഥമാവിനെ വധിക്കുന്നതിന് പ്രതികൂലമായ ദ്രൗപദിയുടെ വാദമാണിത്. അപ്പൊ അശ്വത്ഥമാവിനെ വധിക്കുന്നതിനെ കുറിച്ച് ദ്രൗപദി പറഞ്ഞ കാരണങ്ങളാണ്. കാരണം ഓൾറെഡി ദ്രോണാചാര്യർ മരണപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പൊ ആർക്ക് ആശ്രയമായിട്ടുള്ളത്? കൃപിക്ക് ആശ്രയമായിട്ടുള്ളത്. ആ മകൻ ഉള്ളത് കൊണ്ടാണ് കൃപി സതി അനുഷ്ഠിക്കാഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇനി എന്ത് ചെയ്യാൻ പാടില്ല? ദ്രോണാചാര്യരുടെ പ്രതിനിധിയാണ് അപ്പൊ ഇവിടെ അശ്വത്ഥമാവ്. അതുകൊണ്ട് ദ്രോണാചാര്യരുടെ മകനെ അശ്വത്ഥമാവിനെ വധിക്കാനായിട്ട് പാടില്ല. കാരണം അശ്വത്ഥമാവിനെ വധിക്കുന്നത് ദ്രോണാചാര്യരുടെ വധിക്കുന്നതിന് തന്നെ തുല്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ വധിക്കേണ്ട എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ദ്രൗപദി പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे हरि हरि बोल। हरे कृष्ण कृष्ण हरे कृष्ण माता जी, हरे कृष्ण।